നമസ്കാരം. സർക്കാരിനോടാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെ കാലമായി നിങ്ങൾ ഇവിടുത്തെ ഒരു വിഭാഗത്തിനോട് വലിയ അവഗണനയാണ് കാണിക്കുന്നത്. ആരെന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, ഇവിടുത്തെ മദ്യപിക്കുന്ന വിഭാഗക്കാരോടാണ്. മദ്യപിക്കുന്നത് ഒരു വലിയ മഹാ അപരാധമായിട്ടുള്ള ഒരു സംസ്കാരമല്ല നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ലോകത്തെവിടെയും ഉള്ളത്. പക്ഷേ എന്തൊക്കെയോ ചില കാരണങ്ങൾ കൊണ്ടും ഒപ്പം ചില സംശയങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യവുമാണ് നിലവിൽ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ തുറക്കുന്നത് വൈകാനുള്ള കാരണമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ വിഷയം സംസ്ഥാനത്ത് പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ചില്ലറ പ്രതീക്ഷയല്ല മദ്യപന്മാരെ സംബന്ധിച്ച് സർക്കാർ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെ കാലമായി മുഖ്യമന്ത്രിയുടെ പ്രതിദിന വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ഈ വിഷയത്തിലെ ചോദ്യം വന്നാൽ ഓരോ ദിവസവും മുഖ്യമന്ത്രി അത് ഉടനെ തുറക്കും, ദാ തുറക്കുന്നു, ദാ ഇപ്പൊ തുറക്കും, ഇത്തരത്തിലുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി ഓരോ ദിവസവും പറഞ്ഞു വരുന്നത്. കേന്ദ്ര സർക്കാർ മദ്യഷോപ്പുകൾ തുറക്കാൻ അനുമതി നൽകിയിട്ട് മൂന്നാഴ്ച പിന്നിട്ടു. സംസ്ഥാന സർക്കാർ തുറക്കുമെന്ന് അറിയിച്ചിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മുഖ്യമന്ത്രി ഉടനടി തുറക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ബുധനാഴ്ച തുറക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ഇന്ന് ശനിയാഴ്ചയായി. ഈ വിഷയം അനന്തമായി നീളുകയാണ്. ഇത് ആരുടെയൊക്കെയോ വലിയ പ്രശ്നമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഇറങ്ങി നടന്നാൽ ഒരു മാധ്യമപ്രവർത്തനം എന്നുള്ള രീതിയിൽ എനിക്കുണ്ടായ അനുഭവം പല കോണുകളിൽ നിന്ന് ഇത് എപ്പോഴത്തേക്ക് തുറക്കും, അല്ലെങ്കിൽ ഈ ആപ്പ് എപ്പോഴത്തേക്ക് വരും എന്ന തരത്തിൽ പല കോണുകളിൽ നിന്ന് ചോദ്യം, അല്ലെങ്കിൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷേ സർക്കാർ പറയുന്ന അതേ ഉത്തരമാണ് ജനങ്ങളോട് നൽകുന്നത്. എത്ര ദിവസമായി ഈ വിഷയം ഇങ്ങനെ അനന്തമായി നീളാൻ തുടങ്ങിയിട്ട്? ഈ വിഷയം വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളെ താരതമ്യം ചെയ്ത് നോക്കിയിട്ടാണ് സർക്കാർ ഇത്തരത്തിൽ മദ്യഷോപ്പുകൾ വെറുതെ അങ്ങ് തുറക്കണ്ട എന്നൊരു തീരുമാനം കൈക്കൊണ്ടത്. മറ്റ് സംസ്ഥാനങ്ങളിൽ മദ്യഷോപ്പുകൾ തുറന്ന സാഹചര്യത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും കണ്ടതാണ്. മദ്യഷോപ്പുകൾക്ക് മുന്നിൽ കിലോമീറ്ററുകൾ നീണ്ട ക്യൂ, ലാത്തി ചാർജ്, സമൂഹ വ്യാപനം വേണം കൊറോണയെ ചെറുക്കാൻ എന്ന ആവശ്യം ഒരു തരത്തിലും ജനങ്ങൾ അംഗീകരിക്കാത്തൊരു സാഹചര്യം വന്നതോടുകൂടിയാണ് കേരളത്തിൽ മദ്യഷോപ്പുകൾ തുറക്കാൻ ചില നിബന്ധനകൾ വേണമെന്ന തീരുമാനത്തിൽ സർക്കാർ എത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഫെയർകോഡ് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒരു ആപ്പിന് ധാരണയായത്. വിവിധ സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഇത്തരത്തിലുള്ള ആപ്പുകളുമായി സർക്കാരിന്റെ മുന്നിലെത്തിയെങ്കിലും കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഫെയർകോഡ് എന്ന കമ്പനിയുടെ ആപ്പിലേക്കാണ് അവസാനം സർക്കാർ കാലൂന്നി നിന്നത്. എന്നിട്ട് ഈ ആപ്പിന് തന്നെ ബെവ്ക്യൂ എന്ന പേര് നൽകി. ഇതുവരെ എത്തിയതിന് ശേഷമാണ് സംഭവങ്ങൾ ആകെ തകിടം മറിയുന്ന ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തിയത്. കാര്യം എന്താണ് കൃത്യമായി സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ ബെവക്യൂ എന്ന ആപ്പ് അനൗൺസ് ചെയ്തതിന് ശേഷം ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് മദ്യവിതരണം അല്ലെങ്കിൽ ബെവക്കോ ഔട്ട്ലെറ്റുകൾ തുറക്കുമെന്നാണ് പല കോണുകളിൽ നിന്ന് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെയുള്ളവർക്ക് അറിവ് ലഭിച്ചിരുന്നത്. എന്നിട്ട് ഈ തീരുമാനം ഇങ്ങനെ അനന്തമായി നീളുന്നുണ്ടെങ്കിൽ ചില പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിൽ ഉണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇന്ന് എക്സൈസ് മന്ത്രി ടി പി രാമകൃഷ്ണന്റെ പ്രതികരണത്തിൽ പോലും കൃത്യമായൊരു വ്യക്തതയില്ല. എന്താണ് മദ്യഷോപ്പുകൾ തുറക്കാൻ വൈകുന്നത് എന്ന വിവരത്തെക്കുറിച്ച് മന്ത്രിയോട് അന്വേഷിച്ചപ്പോൾ മന്ത്രിയുടെ ഒരു പ്രതികരണം വളരെ ദുർബലമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു. മന്ത്രി പറഞ്ഞ കാര്യം, അത് ആപ്പ് ഗൂഗിളിന്റെ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗൂഗിളിന്റെ സുരക്ഷാ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തുറക്കാമെന്നുള്ള കാര്യമാണ് അറിയിക്കുന്നത്. എന്താണ് സുരക്ഷാ അനുമതി ലഭിക്കാൻ ഇത്രത്തോളം വൈകുന്നത് എന്നത് സംബന്ധിച്ച് സർക്കാരിനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ കൃത്യമായ വിശദീകരണമില്ല. ഒരു ആപ്പ് പ്ലേ സ്റ്റോറിലേക്ക് അപ്ലോഡ് ചെയ്യാൻ ഇത്ര മാത്രം പ്രൊസീജിയർ ഉണ്ടോ? ഒരു പക്ഷേ നമുക്ക് അതെല്ലാം മാറ്റി നിർത്തിയിട്ട് ചോദിക്കാം. സംസ്ഥാനത്ത് മദ്യവിതരണത്തിനായി അതിവിപുലമായ സംവിധാനങ്ങളാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുന്നത്. ബാറുകൾ ഉൾപ്പെടെയുള്ള ഔട്ട്ലെറ്റുകൾ വഴി മദ്യം ബിവറേജസ് വിലയ്ക്ക് വിൽക്കാനായിട്ടുള്ള നീക്കം പോലും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ആയിരിക്കും വലിയ ക്യൂവിന് സാധ്യത ഒരുങ്ങുന്നത്. ഇത്രത്തോളം വലിയൊരു സ്റ്റാർട്ടപ്പ് കമ്പനിക്ക് ഇത്രയും സമയം കൊടുത്ത്, അല്ലെങ്കിൽ ഇത്രത്തോളം സൗജന്യങ്ങൾ ചെയ്തു കൊടുത്ത് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് പോകുന്നത് അത്ര ഒരു ശരിയായ പ്രവണതയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ചില വാക്കുകളിൽ, അല്ലെങ്കിൽ എക്സൈസ് മന്ത്രിയുടെ വാക്കുകളിൽ പോലും എന്തൊക്കെയോ ചില സംശയങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ സർക്കാരിനോട് പറയാനുള്ളത്, ഇതെല്ലാം സാങ്കേതികത്വം എല്ലാം മാറ്റി നിർത്തിയിട്ട് സർക്കാരിനോട് പറയാനുള്ളത്, 2 മാസത്തിലേറെയായി ബിവറേജസ് ഔട്ട്ലെറ്റുകൾ അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു യാഥാർത്ഥ്യമാണ്, കേരളത്തിൽ മദ്യ ഉപഭോഗം ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടുത്തെ ഒരു വ്യാജ വാറ്റിൻ്റെ കണക്കൊന്ന് പരിശോധിച്ചാൽ സർക്കാരിന് മനസ്സിലാവും എന്തുകൊണ്ട് കഴിഞ്ഞ 2 മാസത്തിനിടയിൽ 2.5 ലക്ഷം ലിറ്റർ വാഷ്, അല്ലെങ്കിൽ വ്യാജ വാറ്റ് ഇവിടെ നിന്ന് പിടിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഉണ്ടാകുകയാണ്. എന്തുകൊണ്ട് അത് ഉണ്ടാകുന്നു?
ഒരു പക്ഷേ ഇതിലേതെങ്കിലും ഒരെണ്ണം ചെറിയ മദ്യ ദുരന്തത്തിൽ ചെന്ന് അവസാനിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ആൾക്കാർ ഇതിനോട് താല്പര്യപ്പെടുന്നു, ഏതെങ്കിലും വിധേനെ ഇത് കണ്ടെത്താൻ ശ്രമിക്കുന്നു. അന്യായ അല്ലെങ്കിൽ കൊള്ള വില കൊടുത്താണ് പല മേഖലയിൽ നിന്ന് ഇത് വാങ്ങിക്കുന്നതെന്നാണ് പലരും നൽകുന്ന വിവരം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്, പണ്ട് വാറ്റുകൾ വെറും തുലവും തുച്ഛവും വിലയ്ക്ക് കിട്ടിയെങ്കിൽ ഇന്ന് പൊന്നിൻ്റെ വില കൊടുത്ത് വേണം വാറ്റ് വാങ്ങിക്കാനെന്നാണ് പല വാങ്ങിയിട്ടുള്ളവരുടെ അനുഭവസ്ഥർ നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യം. അത് കൃത്യമായിട്ടിത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. ഒരു സ്ഥലത്ത് ആൾക്കാർക്ക് ഇതിൻ്റെ ആവശ്യകതയും മറുഭാഗത്ത് ഒരു കമ്പനിയെ സർക്കാർ സഹായിക്കാൻ നീക്കം നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കൂടാതെ ഈ ആപ്പ് വഴി ബുക്ക് ചെയ്യുന്ന ഓരോ വ്യക്തിയിൽ നിന്ന് 50 പൈസ വീതം ഈ കമ്പനിക്ക് നൽകുന്നതാണ് പുതിയ കരാർ. ഇത്തരത്തിൽ വലിയൊരു സാമ്പത്തിക നേട്ടം, സർക്കാരിലേക്ക് വന്നു ചേരേണ്ട കാശ് മുഴുവൻ ഒരു ആപ്പിലേക്കൂടെ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്ന് കൂടി സർക്കാർ ഇപ്പോഴത്തെ സംവിധാനത്തിൽ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ, കേരളത്തെക്കാൾ വളരെയധികം കൊറോണ വ്യാപനം ഉണ്ടായ സംസ്ഥാനങ്ങളിൽ പോലും ബിവറേജസ് ഔട്ട്ലെറ്റുകൾ തുറന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും എന്തൊക്കെയോ ചില സംശയാസ്പദമായ കാരണങ്ങൾ കൊണ്ടാണ് സർക്കാർ ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ഒന്ന് വഴിമാറി നടക്കുന്നതെന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ഈ സമൂഹത്തിൽ മദ്യത്തിൻ്റെ ആവശ്യം ഏറെക്കുറെ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മദ്യം ഒരു വിപത്താണ്, അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങളുടെ ജീവിതങ്ങളെ, അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങളുടെ സ്വൈര ജീവിതങ്ങളെ തകർത്ത ഒരു വിപത്ത് തന്നെയാണ് മദ്യം എന്നുള്ള യാഥാർത്ഥ്യം ഒരിടത്ത് നിൽക്കുമ്പോൾ അത് എത്തരത്തിൽ ഉപയോഗിക്കണം എന്നുള്ളത് കഴിഞ്ഞ 2 മാസത്തെ അനുഭവ പരിജ്ഞാനം കൊണ്ട് മലയാളി മനസ്സിലാക്കി കാണും എന്നുള്ള ഒരു വസ്തുത നമ്മുടെ മുന്നിൽ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ അനുമാനിക്കാം, ഇത്രത്തോളം മദ്യ നിയന്ത്രണം വന്നൊരു കാലഘട്ടം കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ചരിത്രത്തിൽ പോലും പരിശോധിച്ചാൽ ഇത്രത്തോളം നിയന്ത്രണം വന്നൊരു കാലഘട്ടം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് കരുതി പല മുഖ്യധാര മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ മനസ്സിലാക്കുന്നത് സംസ്ഥാനത്തെ VVIP കൾ പോലും വീടുകളിൽ വാറ്റിക്കുടിക്കാൻ തുടങ്ങി എന്നുള്ള വാർത്തകൾ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇനിയും തുറക്കാൻ വൈകിയാൽ, ഒരു പക്ഷേ ഇത് ഒരു ശീലമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടിൽ വാറ്റിക്കുടിക്കുക അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ വാറ്റിക്കുടിക്കുന്നത് ഒരു ശീലമായി മാറിക്കഴിഞ്ഞാൽ അത് സർക്കാരിൻ്റെ വരുമാനത്തിൽ തന്നെ കനത്ത തിരിച്ചടിയാകുമെന്നാണ് ഇത്തരത്തിൽ മുഖ്യധാര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പക്ഷേ തുറന്നാൽ പോലും മുൻപുണ്ടായ അത്രത്തോളം കളക്ഷൻ എല്ലാ ദിവസങ്ങളിലും ലഭിക്കാൻ സാഹചര്യം കുറയും എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്രത്തോളം നമ്മൾ ഇതൊരു വിപത്താണ് അല്ലെങ്കിൽ സാമൂഹിക മോശമാണെന്ന് പറയുമ്പോൾ പോലും മദ്യം എന്നൊരു വസ്തുവിന് വേണ്ടി ഈ കേരള സമൂഹം ഒന്നടങ്കം, അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം കാത്തിരിപ്പുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് പലപ്പോഴും അത് സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം അനുഭവത്തിൻ്റെ കാര്യമാണ്. ഒന്നുകിൽ ക്രിസ്മസ് അല്ലെങ്കിൽ ഓണം എന്തുമായിക്കോട്ടെ, സർക്കാരിന് ഏറ്റവും കൂടുതൽ റെക്കോർഡ് വരുമാനമുണ്ടാക്കിയ ഒരു മേഖല മദ്യമേഖല തന്നെയാണ്. അപ്പോൾ ആ വിഭാഗക്കാരോട് സർക്കാർ ഒരു രണ്ടാം നിരക്കാരാണ് എന്നുള്ളൊരു മനോഭാവം കാണിക്കുന്നതായി ഒരു ആരോപണമുണ്ട്. പ്രത്യേകിച്ച് കള്ളുഷാപ്പിന് തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി കൊടുത്തു, എന്നാൽ ബാറുകൾക്കും ബിവറേജസുകൾക്കും പ്രവർത്തിക്കാൻ അനുമതി കൊടുക്കാത്തതാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ സംശയങ്ങൾക്കും കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളിലേക്കും കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഒരു അനന്തമായ നീളൽ ഉണ്ടാകരുത്. എന്ത് സാങ്കേതികത്വമായിരുന്നാൽ ശരി, അത് പരിഹരിച്ച് ഉടനടി ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണണമെന്നാണ് പൊതുസമൂഹത്തിന് സർക്കാരിനോട് പറയാനുള്ളത്. അതിൻ്റെ പ്രതീകമായി നമ്മൾ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.